2 ടീസ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, കുറച്ച് ഉപ്പും എണ്ണയും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കറിവേപ്പിലയും കുറച്ച് നാരങ്ങ നീരോട് ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ആ ചിക്കനും കൂടി ഇട്ടിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം നമ്മൾ മാറ്റി വെക്കും. എന്നിട്ടൊരു പാത്രത്തിലേക്ക് എണ്ണ ഒഴിച്ച് അതിലേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പില ഇടും കേട്ടോ. കറിവേപ്പില ഇട്ട് പൊട്ടി കഴിയുമ്പോഴാണ് നമ്മളതിലേക്ക് ചിക്കൻ എടുത്തിടുന്നത്. ഇട്ട് കഴിഞ്ഞ് ഒരു സൈഡ് വേഗം മറ്റേ സൈഡ് മറിച്ചിട്ടിട്ട് എടുക്കണം കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റുള്ളതാണ്. നമുക്ക് ചപ്പാത്തിയുടെ കൂടെ ചോറിൻ്റെ കൂടെ ഒക്കെ തിന്നാം കേട്ടോ. താങ്ക് യു.